ഹലോ, ആരെങ്കിലും ഒരാളെ അൺമ്യൂട്ട് ചെയ്ത് വെച്ചോ. കേട്ടോ, ഹലോ, ഓക്കെ, സ്ക്രീൻ കാണുന്നുണ്ടോ? കാണാണ്ട് സാറുണ്ട്. ഓക്കെ, ഫുൾ സ്ക്രീൻ ആക്കി. ഓ യെസ്, ഓക്കെ. സോ കോ ജനറേഷൻ, കോ ജനറേഷൻ എന്നുള്ള പരിപാടി നമ്മൾ പഠിക്കാനുണ്ട്. കോ ജനറേഷൻ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവണ്ട. അതായത് കോ ജനറേഷൻ മീൻസ് ദർ വിൽ ബി എ പ്ലാന്റ് ഇലക്ട്രിസിറ്റി ജനറേഷൻ, തെർമൽ എനർജി, വാട്ടർ ഇറ്റ് ഇസ്, സം സോർട്ട് ഓഫ് എനർജി വിൽ ബി ക്രിയേറ്റഡ് ഫ്രം യൂസിങ് സം സോർട്ട് ഓഫ് ഫ്യൂവൽ ഓർ സംതിങ്. ഓക്കെ, ഫോർ ദാറ്റ് ദർ ആർ ഡിഫറെന്റ് മെത്തേഡ്സ്. സോ ഇറ്റ് വിൽ ബി ഇലക്ട്രിക്കൽ എനർജി, തെർമൽ എനർജി, മെക്കാനിക്കൽ എനർജി, അങ്ങനെ എന്ത് എനർജിയും ആവാം. സോ നമ്മുടെ ഇതിൽ മാക്സിമം, അതായത് ഒരു സിസ്റ്റം വർക്ക് ചെയ്യാണ്, ഒരു ടർബൈൻ, ഒരു ഫർണസ് വർക്ക് ചെയ്യാണ്. ഈ ഫർണസിന്റെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹീറ്റ് ഉണ്ടാക്കുക. ഓക്കെ, എന്താടാ കേൾക്കണ്ടേ? ഹലോ, കേൾക്കണ്ടേ? ശരി. അപ്പോ കോ ജനറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒരു എണ്ണത്തിന്റെ ഔട്ട്പുട്ട് എടുത്ത് വേറെ എണ്ണത്തിന്റെ ഇൻപുട്ട് ആക്കി കൊടുക്കും. അതായത് ഫർണസിൽ നിന്ന് പോകുന്ന ഫ്ലൂ ഗ്യാസസ് വിൽ ബി കൺസിഡർ ആസ് ദ ഇൻപുട്ട് ഓഫ് ദ എക്കോണമൈസർ. അങ്ങനെ അത് ഉപയോഗിച്ച് ചിലപ്പോൾ വെള്ളം ചൂടാക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിൽ കുറച്ച് ഉള്ള ഹീറ്റ് ഉപയോഗിച്ച് ചിലപ്പോൾ ബോയിലറിന്റെ പ്രീ ഹീറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം, അങ്ങനെ എയർ ഹീറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. ഡിഫറെന്റ് മെത്തേഡ്സ്, അതായത് ഒരെണ്ണത്തിന്റെ പുറത്തേക്ക് പോകുന്ന എനർജീനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡിനെയാണ് കോജനറേഷൻ എന്ന് പറയുന്നത്. അതാണ് വായിക്കുന്നത്, സീക്വൻഷ്യൽ ജനറേഷൻ ഓഫ് ടു ഡിഫറെന്റ് ഫോംസ് ഓഫ് യൂസ്ഫുൾ എനർജി ഫ്രം എ സിംഗിൾ പ്രൈമറി എനർജി സോഴ്സ് ഈസ് ടിപ്പിക്കലി മെക്കാനിക്കൽ എനർജി ആൻഡ് തെർമൽ എനർജി. അതായത് സെക്കൻഡറി ആയിരിക്കും, സെക്കൻഡറി എനർജി വിൽ ബി മെക്കാനിക്കൽ തെർമൽ. ദ അഡ്വാൻറ്റേജ് ആണ് ഈ അടുത്ത് പറയുന്നത്, ദ ഓവറോൾ എഫിഷ്യൻസി ഓഫ് ദ എനർജി വിൽ ബി വെരി ഹൈ. അതായത് 85% വരെ നമുക്ക് ഒരു സിസ്റ്റത്തിന്റെ എഫിഷ്യൻസി കൂട്ടാൻ പറ്റും. ഓക്കെ, ഇനി കോജനറേഷൻ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി ദ കാർബൺ ഡയോക്സൈഡ് എമിഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതാണ് അതിൻ്റെ അടുത്ത അടുത്ത. അതായത് അതിനുവേണ്ടി നമ്മൾ വേറെ ഫ്യൂല് കത്തിക്കേണ്ടി വരില്ല, ഇതിൻ്റെ വേസ്റ്റ് ആയി പോകുന്ന ഹീറ്റ്, നമ്മൾ പുക എന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റീം, പുറത്തേക്ക് പോകുന്ന സ്റ്റീം, പുക, അല്ലെങ്കിൽ ഡൗൺ സ്ട്രീം വാട്ടർ വേസ്റ്റ്, ഇത് ഉപയോഗിച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റി, കാർബൺ ഡയോക്സൈഡിൻ്റെ എമിഷൻ കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി അത്ര മതി, എനർജി ബില്ല് കുറയ്ക്കാം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട്. ഇതിലാണ് ഇതാണ് ഒരു ടിപ്പിക്കൽ ടൈപ്പ് ഓഫ് കോജനറേഷൻ സിസ്റ്റം. കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും? ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ കോജനറേഷന് CHP എന്ന് പറയും, കോജനറേഷൻ പ്ലാന്റിനെ. ഓക്കെ, അതിൽ നമ്മൾ ഇത് ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ്. അതിലായും തന്നെ അവരുപയോഗിക്കുന്നത് ഫ്യൂൽ ഉപയോഗിച്ച് എന്തുണ്ടാക്കുന്നു, കുറച്ച് സ്റ്റീമോ കുറച്ച് എനർജി ഉണ്ടാക്കുന്നു, അത് ഉപയോഗിച്ച് ഒരു ടർബൈൻ കറക്കുന്നു. നിങ്ങൾക്ക് കാണാം എഞ്ചിൻ ഓർ ടർബൈൻ കറങ്ങാൻ ഇത് നമ്മൾ എന്ത് ചെയ്യും, ജനറേറ്റർ ആയിട്ട് കപ്പിൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതിന്റെ കുറച്ച് ഫെസിലിറ്റി നമ്മുടെ ഓൾറെഡി യൂസ് ചെയ്യുന്ന ബിൽഡിങ്ങിന്റെ ഫെസിലിറ്റീസ് ഉപയോഗിക്കും. എക്സസ് ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രിഡിലേക്ക് പമ്പ് ചെയ്ത് തരും. ക്ലിയർ? ഇനി അതിന്റെ മുകളിലേക്ക് ഇതിൽ നിന്നും വരുന്ന എക്സ്ട്രാ വേസ്റ്റ്, എഞ്ചിൻ ആണെങ്കിൽ പുക, ടർബൈൻ ആണെങ്കിൽ സ്റ്റീം, വാട്ടർ വേസ്റ്റ്, ഇതിലുള്ള ഹീറ്റ് എനർജി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് റിക്കവറി യൂണിറ്റിലേക്ക് വിടും. അതിലേക്ക് വെള്ളം കൊടുക്കും. ഇത് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഈ ഉള്ള ഹോട്ട് എയർ ആയിരിക്കും, അത് നമ്മുടെ പുക, അതായത് ഫ്ലൂ ഗ്യാസസ് ആയിരിക്കും, ഇത് ഉപയോഗിച്ച് നമ്മൾ വെള്ളം ചൂടാക്കുകയോ, ഒരു പക്ഷേ ഹൈ എഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് ഹൈ ഹീറ്റ് ഉണ്ടെങ്കിൽ സ്റ്റീം ഉണ്ടാക്കാൻ ഉപയോഗിക്കും. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റീം ഓർ ഹോട്ട് വാട്ടർ ഉണ്ടാക്കും. ഈ ഹോട്ട് വാട്ടറും സ്റ്റീമും വി ക്യാൻ മേക്ക് യൂസ് ഓഫ് സം അതർ പർപ്പസ്. അതിനുശേഷം അപ്പൊ അത് കഴിഞ്ഞുണ്ടാകുന്ന വെള്ളം തണുത്തു, അതായത് ഒരു പക്ഷെ സ്റ്റീം ഉപയോഗിച്ച് ഒരു പക്ഷെ നമ്മുടെ കുക്കിങ്ങിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെള്ളം ചൂടാക്കി വേറെ ലെവൽ പർപ്പസ് ഉപയോഗിക്കാം, ക്യൂറിങ് കുറെ പ്രോസസ്സിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ അതിനുശേഷം സ്റ്റീം വെച്ച് പ്രഷറോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത ശേഷം അതിന് ബാക്കി വരുന്ന, ബാക്കിയല്ല അതിന്റെ ഔട്ട്പുട്ട്, അത് ഓൾറെഡി തണുത്തിട്ടുണ്ടോ, പ്രഷർ കുറഞ്ഞിട്ടുണ്ടോ, അതിനെ നമ്മൾ വീണ്ടും കൂൾ ചെയ്യും. അതിനുശേഷം ആ വരുന്ന വെള്ളത്തിനെ നമുക്ക് വീണ്ടും ബിൽഡിങ്ങിലേക്ക് റീയൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ടോയ്ലറ്റ്സിലേക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ വാഷിംഗ് ഏരിയയിലേക്ക് വിടാം, അല്ലെങ്കിൽ ഈവൻ ഡ്രിങ്കിങ് വാട്ടറിലെ ഫിൽട്ടർ ഉപയോഗിച്ച് അങ്ങനെ വിടാം. ഡിഫറെന്റ് മെത്തേഡ് കേൾക്കും. അങ്ങനെ ഇതൊരു കംപ്ലീറ്റ് ക്ലോസ്ഡ് പാത്താണ്. അതായത്
ഒരു തുള്ളി എനർജി പോലും പരമാവധി വേസ്റ്റ് ആകാതെ പോകുന്നത്. ഇതാണ് കോജനറേഷൻ. നമ്മൾ എനർജി ഓഡിറ്റ് ചെയ്യുമ്പോൾ യെസ് എന്തായാലും പറയുന്നുണ്ടോ? ഇല്ല. നമ്മൾ എനർജി ഓഡിറ്റ് ചെയ്യുമ്പോൾ കോജനറേഷൻ പോസിബിലിറ്റി ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുക. ആ സ്ഥാപനത്തിൽ കോജനറേഷൻ ഇതിന്റെ പോകുന്ന ഔട്ട് പോകുന്ന എനർജിയെ, വേസ്റ്റായി പോകുന്ന എനർജിയെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ എ സി, ഇപ്പൊ നമ്മുടെ ബിൽഡിങ്ങിന്റെ പുറത്തിരിക്കുന്ന എ സിയുടെ പുറത്ത് നിങ്ങൾ പോയി നിന്നാൽ കാണാം ഭയങ്കര ചൂട് കാറ്റം. ആ ചൂട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ നമ്മുടെ ഒരു വെള്ളം ചൂടാക്കാനൊക്കെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമായിരിക്കാം. ഒരു പക്ഷേ അവിടെ ഒരു വീണ്ടും ജയിന്റ് ഉള്ളിൽ വെള്ളം വിട്ട് വേണമെങ്കിൽ ആ വെള്ളം ഒരു മൈൽഡ് ചൂട്, നമുക്ക് കുളിക്കാനോ അങ്ങനെ കൈ അങ്ങനെ പാകത്തിനുള്ള ഒരു വെള്ളം ചൂടാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും എ സി. അങ്ങനെ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അതുപോലെ ഒരുപാട് പർപ്പസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ കോജനറേഷൻ സിസ്റ്റംസ് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ. സ്റ്റീം ടർബൈൻ, ഗ്യാസ് ടർബൈൻ, റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ. മെയിൻ ആയിട്ട് എന്താ, ഐ സി എഞ്ചിൻസ് ആണ് റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സാധാരണ കാറിലും ഡീസലും പെട്രോളും എഞ്ചിനുകളാണ് ഉദ്ദേശിക്കുന്നത്. കാറിന്റെ എന്ന് പറയേണ്ട, കപ്പൽ തൊട്ട് വലിയ ഇൻഡസ്ട്രീസ് വരെ ആ എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, എന്തെല്ലാം? അപ്പൊ ഇനി ആദ്യത്തെ മെത്തേഡ് നോക്കാം, സ്റ്റീം ടർബൈൻ. സ്റ്റീം ടർബൈൻ എന്ന് പറയുമ്പോൾ സിമ്പിൾ ആണ്, നമുക്കറിയാം. അതിലെന്താണ് നമ്മുടെ ജനറേറ്ററിൽ കറക്കുന്നത്? ടർബൈൻ കറക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീമാണ്. ഈ സ്റ്റീം ജനറേറ്റർ കറക്കി കഴിഞ്ഞ ശേഷം പുറത്തേക്ക് പോകുമോ? ദേർ വിൽ ബി സം എമൗണ്ട് ഓഫ് എനർജി സ്റ്റിൽ ഇൻസൈഡ്, മൈ ബി ഹീറ്റ്, മൈ ബി പ്രഷർ, എന്തെങ്കിലും സം സോർട്ട് ഓഫ് എനർജി വിൽ ബി ദേർ. അതായത് ആക്ച്വലി ദേർ ആർ ടു ടൈപ്പ് ഓഫ് സ്റ്റീം ടർബൈൻസ് മോസ്റ്റ് വൈഡ്ലി യൂസ്ഡ് ആണ് ഉപയോഗിക്കുക, ബാക്ക് പ്രഷർ ആൻഡ് എക്സ്ട്രാക്ഷൻ. ഇതില് നമ്മൾ ഫുൾ കണ്ടൻസിങ് സ്റ്റീം ടർബൈൻസ് ആർ യൂഷ്വലി ഇൻകോർപ്പറേറ്റഡ് അറ്റ് സൈസ് വെയർ ഹീറ്റ് ഇഞ്ചക്ടഡ് ഫ്രം ദ പ്രോസസ് ഈസ് യൂസ്ഡ് ടു ജനറേറ്റ് പവർ. അതായത് ഇതിൽ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ടർബൈൻ ആണ് ഫുൾ കണ്ടൻസിങ് സ്റ്റീം ടർബൈൻ. ഈ ടർബൈൻ ഉപയോഗിച്ച് നമ്മൾ കോജനറേഷൻ ഉപയോഗിക്കാറുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റീമിലൊരു പ്രശ്നമുണ്ട്, ഇനർഷ്യ കുറവാണ്. അതായത് പെട്ടെന്ന് ഒരു ആവശ്യമോ പെട്ടെന്ന് ഒരു ഇതോ വന്നു കഴിഞ്ഞാൽ സിസ്റ്റത്തിന് പ്രശ്നം വരും. കാരണം ഓൾറെഡി ഒരു രീതി നമ്മുടെ വെള്ളത്തിന്റെ പോലെ ഒരു വലിയ ഡാമുണ്ട്, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് നമ്മുടെ സ്റ്റീമിന് അത്രത്തോളം കിട്ടില്ല. കാരണം ഡാം വെച്ച് കഴിഞ്ഞാൽ ആവശ്യം അനുസരിച്ച് എനർജി അവിടെ റെഡി ആണ്. സ്റ്റീം വെച്ചാൽ സ്റ്റീം ഉണ്ടാക്കണം, സ്റ്റീമിന് ലിമിറ്റ് ഉണ്ട്. ഒരു ഒരുപാട് എനർജി ആവശ്യം വരുന്ന സമയത്ത് സ്റ്റീം അങ്ങ് അഴിച്ചു വിട്ടാലും അതിന്റെ പ്രഷറിന് ഡ്രോപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ചില കേസുകളിൽ ഹൈ പവർഫുൾ, അതായത് 1 MW അപ്പ് ടു ഫ്യൂ ഹൺഡ്രഡ്സ് ഓഫ് മെഗാവാട്ട് റേഞ്ചിൽ നമുക്ക് ഉപയോഗിക്കാം. ചെറിയ സിസ്റ്റംസിൽ നമ്മൾ, അതായത് ഇൻഡിപെൻഡന്റ് എനർജി ചെറിയ കേസുകളിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് എക്സാമ്പിൾ ആയ ഒരു ഡയഗ്രാമാണ് ഈ കാണുന്നത്. ഇത് രണ്ട് ടൈപ്പ്, ബാക്ക് പ്രഷർ സ്റ്റീം ടർബൈൻ ഉണ്ട്, എക്സ്ട്രാക്ഷൻ കണ്ടൻസൻ കണ്ടൻസിങ് സ്റ്റീം ടർബൈൻ ഉണ്ട്. ഇത് ഒന്നുമില്ല, ഇവിടെ നമ്മൾ ബോയിലറിൽ സ്റ്റീം ഉണ്ടാക്കുന്നു, സ്റ്റീം ടർബൈൻ ഉപയോഗിച്ച് ചേർക്കുന്നു, ഇവിടുന്ന് പെയർ ചെയ്ത് എന്തെങ്കിലും പർപ്പസ് പോകണ്ടോ? ഇതല്ല. അവിടെ ആ ബാക്കി വരുന്ന സ്റ്റീമിനെ നമ്മൾ സം പ്രോസസ്, എന്തെങ്കിലും പ്രോസസ് ആയിരിക്കാം, അത് ഹീറ്റ് റിക്കവറി ആയിരിക്കാം, വേണമെങ്കിൽ അത് ഉപയോഗിച്ച് വേറെ ചെറിയ ടർബൈൻസ് കറക്കലായിരിക്കാം, അത് ഉപയോഗിച്ച് വേറെ ഹീറ്റ് അതിന്റെ ഉള്ളിൽ ഹീറ്റ് ഉപയോഗിക്കുന്നതായിരിക്കാം, പ്രഷർ ഉപയോഗിക്കും, ഡിഫറെന്റ് മെത്തേഡ്സ് ഉണ്ട്. അത് ഉപയോഗിച്ച് പ്രോസസ് ചെയ്ത് വീണ്ടും കിട്ടുന്ന വീണ്ടും തണുത്ത വെള്ളമായി ഈ വെള്ളത്തിന് തിരിച്ച് പമ്പ് ചെയ്ത് തരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ, ഇവിടെ എന്താ ചെയ്യണേ, ഈ സ്റ്റീമിനെ കൊണ്ടുപോയിട്ട് പകുതി പ്രോസസ്സിംഗിലേക്ക് വിടും, പകുതി കണ്ടൻസർ വഴി ഇങ്ങോട്ട് വിടും. ഈ ഇത് ആക്ച്വലി മെക്കാനിക്കലുകാർ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകണം, നമ്മൾ അത്രത്തോളം ഡെപ്തിൽ പോകണ്ട. എന്താണ് ഈ ബാക്ക് പ്രഷർ സ്റ്റീം ടർബൈനെന്നും എക്സ്ട്രാക്ഷൻ കണ്ടൻസിങ് സ്റ്റീം ടർബൈനെന്നും നമ്മൾ അത്രയും ഡെപ്ത് ആയിട്ട് പോകേണ്ട കാര്യമില്ല. ഇത് രണ്ട് ടൈപ്പ് സിസ്റ്റം ഉണ്ടെന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, ദെൻ ഗ്യാസ് ടർബൈൻ, ഇത് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി ആയിട്ടുള്ള, എഫിഷ്യൻ്റ് ആയിട്ടുള്ള എനർജി ജനറേഷൻ മെത്തേഡ്, ഗ്യാസ് ടർബൈൻ കോജനറേഷൻ സിസ്റ്റം. ഗ്യാസ് ടർബൈൻ എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് ടർബൈൻ എന്ന് വെച്ചാൽ ഇതാണ് ഒരു ഗ്യാസ് ടർബൈൻ, നമ്മുടെ വിമാനങ്ങൾ ഫ്ലൈറ്റിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം. അതായത് അതിന് ഒരു ബ്ലേഡ് അല്ല, എ സെറ്റ്, എ സീരീസ് ഓഫ് ഇൻടേക്ക് വെയിൻസ് ഉണ്ടാവും. ഇങ്ങനെ കാണാം, നിങ്ങളുടെ നമ്മുടെ ടർബൈൻസ് പോലെ ഇങ്ങനെ കുറേ സെറ്റ് ഉണ്ടാവും. ഒരൊറ്റ സാധനമല്ല ഇത്, പല സ്പീഡായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് കയറുന്ന എയർ ഇവിടെ എത്തുമ്പോഴേക്കും ഇതിന്റെ രണ്ടിരട്ടി മൂന്നിരട്ടി അങ്ങനെ സ്പീഡ് ഹൈ പ്രഷറൈസ് ചെയ്യും. അതായത് ഇവിടുന്ന് പോകുന്ന എയർ ഇവിടെ എത്തുമ്പോഴേക്കും പ്രഷർ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും, അതായത് ഹൈലി പ്രഷറൈസ്ഡ് ആയി. അതിന് അതിന് കംപ്രഷൻ, ഈ ഭാഗത്താണ് അതിന് കംപ്രഷൻ ആണ്. ഓക്കെ, അതിനുശേഷം അടുത്ത ലെവലിൽ പോണത് ഇവിടെ നമ്മൾ നമ്മുടെ ഫ്യൂവൽ ഇവിടെ ഇഞ്ചക്ട് ചെയ്യും. അതായത് നമ്മൾ കാണുന്ന ജെറ്റ് എഞ്ചിൻ എന്നുള്ള സാധനം വെറുതെ ഒരു ഇലക്ട്രിക് മോട്ടോർ വെച്ച് കറക്കണ ഒരു ഫാനല്ല, അതിന്റെ ഉള്ളിലേക്ക് അതാണ് തീ പുറത്തേക്ക് പോകണം. അത് തീ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ചൂടായി പോകണതല്ല ആക്ച്വലി,
അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ ഇഞ്ചക്ട് ചെയ്യും. അത് പെട്രോൾ ആയിരിക്കാം, ഗ്യാസ് ആയിരിക്കാം, വാട്ടർ ആയിരിക്കും. ഇത് ഗ്യാസ് ടർബൈൻ എന്ന് പറയുന്നത്. പെട്രോൾ നമുക്ക് ഗ്യാസ് മറ്റേ കാർബറേറ്ററിൽ ഗ്യാസ് ഫോമിലേക്ക് സ്പ്രേക്ക് ആയിക്കിട്ടാണ് വിടുന്നത്. അപ്പൊ അതിൽ കൂടെ നമ്മുടെ ഫ്യൂവൽ ഇതിൽ കൂടെ അങ്ങ് ഇഞ്ചക്ട് ചെയ്യും ഈ പോയിന്റ്. അപ്പൊ ഫ്രഷ് ആയ എയർ ഉടിന്റെ ഇവിടെ നമ്മുടെ ഫ്യൂവൽ ഉണ്ട്. ഇവിടെയാണ് ഇഗ്നിഷൻ നടക്കുന്ന ഏരിയ. ഇവിടെ ഇഗ്നിഷൻ നടക്കുമ്പോൾ എന്തുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പാൻഷൻ നടക്കും. ഇവിടെ ഹൈ പ്രഷർ ആണ്, ഇവിടെ ലോ പ്രഷർ ആണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഫ്ലോ നടക്കരുത്. അപ്പോ എയർ ഇങ്ങോട്ട് ഇവിടെയും എഗെയിൻ വെയിൻസ് ഉണ്ട്. അതായത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ എന്താ പറയുക ടർബൈന് കിടക്കുന്ന നമ്പർ ഓഫ് ബ്ലേഡ്സിന്റെ എണ്ണം വളരെ കുറവാണ്. ഇങ്ങോട്ട് ഞാൻ കൂടി കൂടി, അതായത് ഇതിന്റെ ഇവിടെ ഒരു ആർ പി എമ്മിൽ കറങ്ങണതിന്റെ അഞ്ചരട്ടി പ്രഷറൈസിങ് ഇവിടെ ഉണ്ടാവും. അതായത് നമ്പർ ഓഫ് ബ്ലേഡ്സിന്റെ എണ്ണം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കമ്പസ് ആവും. ഇവിടെ അതുപോലെ റിവേഴ്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് ഇഞ്ചക്ട് ചെയ്തത്. അപ്പൊ ഈ എയർ ഇവിടെ വന്ന് ഇവിടെ നമ്മുടെ കമ്പസ്റ്റ് നടന്ന് പുറത്തേക്ക് ഇതി കൂടെ പോകും. അപ്പോ ഈ പോകുന്ന പോക്കിലാണ് ഇവന്മാര് ഈ സാധനത്തിനെ മൊത്തം കറങ്ങുന്നത്. ഈ പോകുന്ന എയർ എക്സോസ്റ്റ് എയർ ആണ് ആക്ച്വലി ഈ ടർബൈൻ കറക്കും. അപ്പോ അത് പുറത്തേക്ക് പോണെങ്കിൽ ടർബൈൻ, ഈ ടർബൈൻ കറങ്ങുന്ന എനർജിയുടെ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ടാണ് എഗെയിൻ ഈ ഷാഫ്റ്റ് കറങ്ങുന്നത്. ഇതിലേക്ക് പെയർ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ജനറേറ്ററോ നമ്മുടെ പർപ്പസ് നമ്മുടെ പ്രോസസ് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ജനറേറ്റർ ആയിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് അങ്ങനെ ജനറേറ്റർ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഇത് ജെറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ജെറ്റ് എഞ്ചിൻ പോലെ തന്നെയാണ്, അതാണ് ഈ ഗ്യാസ് ടർബൈൻ ആണ് ജെറ്റ് എഞ്ചിൻ നമ്മൾ പറയാം. ഓക്കെ, കൺസെപ്റ്റ് കിട്ടിയല്ലോ. നമ്പർ ഓഫ് വെയിൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് വഴി ഇൻടേക്ക് വന്നു, ഇവിടെ എത്തുമ്പോഴേക്കും കമ്പോസ്റ്റ് ഓയർ. കാരണം ഒരു സെറ്റ് ബ്ലേഡ് അല്ല, കുറെ ബ്ലേഡുകളാണ് അതിൻ്റെ ഉള്ളില്. ഇവിടെ എത്തുമ്പോൾ ഹൈ പ്രഷറായി, അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഫ്യൂൽ ഇഞ്ചക്ട് ചെയ്യും. ഇവിടെ വെച്ച് കത്തും, കത്തിക്കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ, ഈ എക്സോസ്റ്റേഴ്സ് പുറത്തേക്ക് പോകാൻ വേണ്ടി ഈ വെയിൻസിനെ കറക്കണം. അല്ലാതെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. അത്രയും സ്പീഡിൽ പുറത്തേക്ക് പോകുമ്പോൾ ഇത് വീണ്ടും കറങ്ങും. ഈ കറങ്ങാൻ പ്രഷർ ഉപയോഗിച്ച് വീണ്ടും, അങ്ങനെ ഒരു ക്ലോസ് ലൂപ്പ് ആണ് സാധനം. അപ്പൊ ഈ പോണ എയർ എത്താം, ഇതുപോലെ പോകുന്ന എയർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, വിമാനം ഫ്ലൈറ്റ് ഒക്കെ പോകുമ്പോൾ പുറകിൽ ഭയങ്കര ഹീറ്റാണ്. ഈ ഹീറ്റ് റിക്കവർ ചെയ്യാനുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. കണ്ടല്ലോ, ഇത് ഒരു ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്ന സാധനത്തിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിമാനത്തിന്റെ ഹീറ്റ് എല്ലാം റിക്കവർ ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പൊ അതെങ്ങനെയാ ചെയ്യുന്നത്? ഇത് കഴിഞ്ഞു പോയി. ഗ്യാസ് ടർബൈൻ കോജനറേഷൻ ഹാസ് പ്രോബബ്ലി എക്സ്പീരിയൻസ് മോസ്റ്റ് റാപ്പിഡ് ഡെവലപ്മെന്റ് ബിക്കോസ് ദ എഫിഷ്യൻസി ഓഫ് ദ ഗ്യാസ് ടർബൈൻ സിസ്റ്റം ഈസ് വെരി ഹൈ. ദൻ ഗ്യാസ് ടർബൈൻ ഹാസ് ഷോർട്ട് സ്റ്റാർട്ടപ്പ്. അതായത് നമ്മുടെ സ്റ്റീം ടർബൈൻ ഒക്കെ ആണെങ്കിൽ കുറേ പ്രഷറൊക്കെ ഉണ്ടാക്കിയ ശേഷം മാത്രം ജനറേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഇത് നേരെ അങ്ങ് പമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിന്റെ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യും. വെരി ഷോർട്ട് സ്റ്റാർട്ടർ ടൈം ആൻഡ് പ്രൊവൈഡ്സ് വെരി ഫ്ലെക്സിബിലിറ്റി ഫോർ ഇന്റർമീഡിയറ്റ് ഓപ്പറേഷൻ. എന്താണ്, എനി റിക്വയർമെന്റ്സ് അല്ലെങ്കിൽ ഫ്യൂവലിന്റെ എമൗണ്ട് കൂട്ടിയും കുറച്ചും വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആൻഡ് ട്രാൻസിയന്റ് ചേഞ്ചസ് വി ക്യാൻ ഹാവ്. പെട്ടെന്ന് ചേഞ്ചസ് വരുത്താൻ പറ്റും. ഫ്യൂവൽ പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പീഡ് ആവും, അല്ലെങ്കിൽ ലോഡ് കൂടി കഴിഞ്ഞാൽ ഫ്യൂവൽ കൊടുത്താൽ മതി, അവൻ അതിനനുസരിച്ച് മാറിക്കോളും. സ്റ്റീം പോലെയല്ല. ഓക്കെ, അതുകൊണ്ടാണ് ഈ കാലത്ത് ഇതാണ് ഏറ്റവും എഫിഷ്യന്റായ മെത്തേഡ്. എക്സോസ്റ്റ് ഓഫ് ദ ഓർ ദ എക്സ്ട്രാക്റ്റഡ് സ്റ്റീം ഫ്രം ദ ഗ്യാസ് ടർബൈൻ പ്രൊവൈഡ്സ് റിക്വയർഡ് തെർമൽ എനർജി. ഇതാണ് നമ്മളെ ഹീറ്റ് റിക്കവറി. ഓക്കെ, ഇതാണ് സാധനം. ഈ മെത്തേഡാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഗ്യാസ് ടർബൈൻ. ഇവിടെ എയർ ഇൻടേക്ക്, എയർ ഔട്ട്, ഇവിടെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്ന പെയർ ചെയ്ത് ഇതാണ് നേരെ പോകുന്നത്. ഫ്ലൂ ഗ്യാസസിന്റെ ടെമ്പറേച്ചർ വിൽ ബി ഇൻ റേഞ്ച് ഓഫ് ഇൻടേക്ക് ടു ഔട്ട്പുട്ട് 500°C ചേഞ്ച് ഉണ്ടാവും. ഈ ഗ്യാസ് നമ്മൾ ബോയിലർ ഉപയോഗിക്കും, ഇത് എക്സോസ്റ്റ് ബോയിലറിൽ കൂടെ കൊടുക്കും. അപ്പൊ എന്താവും, വെള്ളം നമ്മൾ സ്റ്റീമായി ഔട്ട്പുട്ട് കിട്ടും. അതാണ് ഗ്യാസ് ടർബൈൻ കോ ജനറേഷൻ സിസ്റ്റം. ക്ലിയർ ആകുന്നുണ്ടോ? എല്ലാവരും ഉണ്ടോ? ഹലോ, റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ, നമ്മളുടെ സാധാരണ ഡീസൽ എഞ്ചിൻ പോലത്തെ സിസ്റ്റം, ഐ സി എഞ്ചിൻ എന്ന് പറയും. ഈ സാധനം നിങ്ങൾക്കറിയാം എന്താണ് ഉപയോഗിക്കാൻ പറ്റുക, അതിനാണ് അതിന് ഹീറ്റ് റിക്കവറി നടത്താൻ പറ്റുക. ഒന്ന്, അതിന്റെ എഞ്ചിൻ ജാക്കറ്റ് കൂളിങ്, അതായത് നമ്മുടെ ഇതിന്റെ ഉള്ളിൽ കൂടെ ട്യൂബ്സ് കൊണ്ടോ ഹീറ്റ് ട്യൂബ്സ് കൊണ്ടോ അതിന്റെ ഉള്ളിൽ കൂടെ ഈ എഞ്ചിൻ ചൂടാവുന്നത് ഒരു പരിധി കുറയ്ക്കാനും പറ്റും, അതിനുള്ളിൽ കുറച്ച് എനർജി എടുക്കാനും പറ്റും. കൺസെപ്റ്റ് കിട്ടിയെന്ന് കരുതാം. അപ്പൊ അതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്ന, എഞ്ചിൻ ഹീറ്റ് ചെയ്യും. എഞ്ചിന്റെ ആ ചൂട് ഉപയോഗിച്ച് ചൂട് വെള്ളം ഉപയോഗിക്കും. നമ്മളെ ജസ്റ്റ് എക്സാമ്പിൾ പറയും, പറക്കുന്നിലയിൽ റേഡിയേറ്ററിലൊരു വെള്ളം ചൂടാക്കാൻ വേണ പോലെ സിമ്പിൾ പരിപാടിയാണ്. അതായത് അതിൽ വെള്ളം ചൂടാക്കി, പിന്നെ വേറെ സിസ്റ്റം ഉണ്ട് അതിന്റെ എഫിഷ്യൻസി ഇമ്പ്രൂവ് ചെയ്യാൻ. അതൊരു കോജനറേഷൻ അല്ല ആക്ച്വലി, പക്ഷെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടർബ് ഉപയോഗിക്കും. അത് കോജനറേഷൻ എന്ന് പറയാൻ പറ്റില്ല ആക്ച്വലി. തന്നെ
കോജനറേഷൻ ചെയ്യാൻ വേറെ ഒരു എനർജി ഫോം ക്രിയേറ്റ് ചെയ്യുക, അതായത് അതിന്റെ എനർജി മെക്കാനിക്കൽ എനർജി ക്രിയേറ്റ് ചെയ്തു, പിന്നെ ക്രിയേറ്റ് ചെയ്യണത് തെർമലാണ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആയിരിക്കണം, അതിനെ കോജനറേഷൻ എന്ന് പറയാം. അല്ലാതെ ഇപ്പൊ നമ്മുടെ ടർബോ പോലെ അതിന്റെ എക്സോസ്റ്റ് പോകുന്ന ഒരു സ്ഥലത്ത് ഒരു എന്താ പറയാ ടർബൈൻ വെച്ചിട്ട് അവിടെ നമ്മൾ ഒരു ആ ടർബൈൻ കറക്റ്റ് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യണമെങ്കിൽ പറയാം കോജനറേഷൻ ആണ്. അതേസമയം അത് വീണ്ടും ഈ എഞ്ചിനിലേക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് കാര്യമില്ല. നമ്മുടെ ടർബോ എങ്ങനെ വർക്ക് ചെയ്യണം അറിയാലോ, ടർബ് ഉപയോഗിക്കുന്നത് ആ ടർബ് ഉപയോഗിച്ച് വരുന്ന എനർജി അവർ ഉപയോഗിക്കുന്നത് വീണ്ടും എയർ കംപ്രസ് ചെയ്ത് കംപ്രസ്സായ എയർ എഞ്ചിന്റെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എയർ കംപ്രഷനിലേക്ക് വേണ്ടിയാണ് അവര് എന്തുപയോഗിക്കുന്നത്, സാധാരണ ഐ സി എഞ്ചിന്റെ ടർബ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതല്ലാത്ത മെത്തേഡ് അതല്ലാതെ ഹീറ്റ് റിക്കവറിക്കാണ് നമ്മൾ ഈ കോജനറേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കുറച്ച് സ്കീംസ് ആണ് അതിനുള്ളത്. ഇത് അതിന്റെ ഡയഗ്രാണ്, നമ്മുടെ ഇതാണ് നമ്മുടെ എഞ്ചിൻ. ഓക്കെ, എഞ്ചിൻ നിന്ന് പോകുന്ന എക്സോസ്റ്റ് ഗ്യാസ് നമ്മൾ വീണ്ടും സെയിം മെത്തേഡ് ഫ്ലൂ ഗ്യാസ് വഴി ഹീറ്റ് ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഹീറ്റ്, അതായത് നമ്മളുടെ മൂന്ന് ടൈപ്പ് കാര്യം നമ്മൾ പറഞ്ഞത്, ഒന്ന് സ്റ്റീം, രണ്ട് ഗ്യാസ് ടർബൈൻ, മൂന്ന് റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ. ഓക്കെ, റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വന്ന ഐ സി എഞ്ചിൻ ആണ് ഓക്കെ വരേണ്ടത്, തെറ്റിപ്പോയത്. റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ എന്ന് പറയുമ്പോൾ റെസിപ്രോക്കേറ്റിംഗ് പമ്പ് ഇത് എന്തൊക്കെയാണ് സാധനം, ഇതൊക്കെ അങ്ങനത്തെ എഞ്ചിൻ ഉണ്ടോന്ന് കൺഫ്യൂഷനിലേക്ക് പോകണ്ട. ഓക്കെ, ഇതാണ് ഓപ്പറേറ്റിംഗ് സ്കീംസ്. അതായത് ഒരു ഇൻഡസ്ട്രി, ഇൻഡസ്ട്രിയുടെ യൂസേജ് റിക്വയർമെന്റ് അനുസരിച്ച് വി കൻ ഡിസൈഡ് വാട്ട് ഷുഡ് ബി ദ ഓപ്പറേറ്റിംഗ് സ്കീം ഫോർ ദ കോജനറേഷൻ. നാല് ടൈപ്പാണുള്ളത്, ബേസ് ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ്, ബേസ് തെർമൽ ലോഡ് മാച്ചിങ്, ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ്, തെർമൽ ലോഡ് മാച്ചിങ്. ഇതിലെ ബേസ് ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ് എന്താണെന്ന് പഠിച്ചാൽ അതിന്റെ വൈസ് ഒരു അതിന്റെ നേരെ ഓപ്പോസിറ്റ് മെത്തേഡാണ് തെർമൽ, ഇതും അതുപോലെ തന്നെ നേരെ മോസ്റ്റ്. അപ്പോൾ ഓരോന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ബേസ് ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദ കോജനറേഷൻ പ്ലാന്റ് ഈസ് സൈസ് ടു മീറ്റ് ദ മിനിമം ഇലക്ട്രിസിറ്റി ഡിമാൻഡ് ഓഫ് ദ സൈറ്റ്. അതായത് നമുക്ക് ബേസ്ഡ് ഓൺ ഇസ് ഡിമാൻഡ് കർവ്, അതായത് നമുക്ക് അതിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഡിമാൻഡ് കർവ് എന്താ നമുക്കറിയാം, എങ്ങനെയാണ് അവരെ യൂസേജ് പാറ്റേണും കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അത് ബേസ് ചെയ്ത് നമ്മൾ ഒരു ജനറേറ്റർ ഉണ്ട്, ഒരു ഇലക്ട്രിക്കൽ ജനറേറ്റർ അവിടെ ഇരിക്കുകയാണ്, എഞ്ചിനോടെ ഇരിക്കുകയാണ്, അത് ഉപയോഗിച്ച് നമ്മൾ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു. നെക്സ്റ്റ്, തെർമൽ എനർജി റിക്വയർമെന്റ് ഓഫ് ദ സൈറ്റ് കുഡ് ബി മെറ്റ് ബൈ കോജനറേഷൻ സിസ്റ്റം എലോൺ ബൈ ദ അഡീഷണൽ ബോയിലേഴ്സ്. അതായത് ഇതിൽ നിന്നും കിട്ടുന്ന കോജനറേഷൻ വഴി ഉണ്ടാകും തെർമൽ എനർജി. അതായത് ഇവിടെ നമ്മൾ ഇലക്ട്രിസിറ്റി ബേസ് എനർജി, അതായത് ബേസ് ഇലക്ട്രിക്കൽ ലോഡ് മാച്ച് ചെയ്യാൻ പാകത്തിനുള്ള ഇലക്ട്രിസിറ്റിക്കുള്ള ജനറേറ്റർ അവിടെ വർക്ക് ചെയ്യുകയാണ്. അതിന്റെ എക്സോസ്റ്റ് ഉള്ള തെർമൽ എനർജി നമ്മൾ കളക്ട് ചെയ്തു ബൈ കോജനറേഷൻ മെത്തേഡ്, അത് ഉപയോഗിച്ച് നമ്മുടെ സ്ഥാപനത്തിന്റെ കോജനറേഷനിലേക്ക് കൊടുക്കുന്നു. ബാക്കിയുള്ള എനർജി സാധാരണ പോലെ നമ്മൾ ബോയിലർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു. അതായത് ബേസ് ഇലക്ട്രിക്കൽ ഡിമാൻഡ് മാത്രം മീറ്റ് ചെയ്യാൻ പാകത്തിന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തെർമൽ കൊടുക്കുന്നു എന്ന് മാത്രം, ഇഷ്ടമുള്ള പോലെ ബാക്കി നമ്മൾ ഉപയോഗിക്കുന്നു. ഇനി ഇത് തെർമൽ എനർജി ജനറേറ്റർ വിത്ത് ദ ബേസ് ഇലക്ട്രിക്കൽ ലോഡ്, അതായത് ബേസ്, അതായത് മിനിമം, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ 150 kV ഒരു ജനറേറ്റർ ഇരിക്കണം, എക്സാമ്പിൾ ആണ്, വലുതായിരിക്കുന്നതായാലും ഈ ജനറേറ്റർ എന്നാൽ നമുക്ക് കുറച്ച് എനർജി കിട്ടി, ഹീറ്റ് കിട്ടിക്കൊണ്ടിരിക്കണം. ഈ ഹീറ്റ് നമുക്ക് ആവശ്യാനുസരണമുള്ള ഹീറ്റ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ ഒരു ഹീറ്റേഴ്സ് ഓൺ ആക്കി നമുക്ക് ഹീറ്റ് ഉണ്ടാക്കിയെടുക്കും ആവശ്യത്തിനനുസരിച്ച്. ഇനി അതല്ല, സഫിഷ്യന്റ് ഹീറ്റിനാണ് കൂടുതൽ ഒരു 150 kV ജനറേറ്റർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൽ നിന്നുണ്ടാകുന്ന ചൂടുവെള്ളം, എക്സാമ്പിൾ പറയുന്നതാണ്, ഈ ചൂടുവെള്ളം ആവില്ല, ആ ചൂടുവെള്ളം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ തെർമൽ എനർജി ക്യാൻ ബി എക്സ്പോർട്ടഡ് ടു നെയ്ബറിംഗ് കസ്റ്റമേഴ്സ്. ഓക്കെ, ഇനി ഇത് ഞാൻ മാർക്ക് ചെയ്യാം, ബേസ് തെർമൽ ലോഡ് ബാച്ച്. അതായത് ഒരു ഇൻഡസ്ട്രിയുടെ തെർമൽ എനർജി റിക്വയർമെന്റ്സ് നമ്മൾ എപ്പോഴും കണ്ടുപിടിച്ച് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. അതായത് നമുക്ക് ഇത്രയും വേണം, നമുക്ക് അറിയാം ഇത്രയും തെർമൽ എനർജി റിക്വയർമെന്റ് ഉണ്ട്, അതിനുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അതിന്റെ ഫ്ലൂ ഗ്യാസസ് ഉപയോഗിച്ച് നമ്മൾ ടർബൈൻ ജനറേറ്റ് ചെയ്യണ്ടോ, ആ ടർബൈൻ ഇലക്ട്രിസിറ്റി ഡിമാൻഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, ഇനി അത് വളരെ കുറവായിരിക്കും, ഒരു പക്ഷേ കൂടുതലുണ്ടാവും ഒരു പക്ഷേ കുറവുണ്ടാവും. ഇലക്ട്രിസിറ്റിനെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യണേ, ബേസ് തെർമൽ ലോഡ് മാച്ചിങ് ആണ്, അതായത് തെർമൽ എനർജിയെ നമ്മൾ ഫോക്കസ് ചെയ്യും, അതിന്റെ എനർജി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യും, ബാക്കിയുള്ള എനർജി കൂടുതലുണ്ടെങ്കിൽ പുറത്തേക്ക് കൊടുക്കും, കുറവുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മൾ ഉണ്ടാക്കും. ഇത് തന്നെ സംഭവം, ഇത് തന്നെയാണ് ഇലക്ട്രിക്കൽ എനർജി ബേസ് ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ് ഉണ്ടായത്, അതേപോലെ തന്നെ ബേസ് തെർമൽ ലോഡ് മാച്ചിങ് ഉണ്ടായത്. ദെൻ ഇലക്ട്രിക്കൽ ലോഡ് മാച്ചിങ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ
The facility is totally independent of the power equipment. അതായത് നേരത്തെ കേസിൽ നമ്മൾ പറഞ്ഞു നമ്മൾക്ക് ഓൾറെഡി മുന്നേ അറിയാവുന്ന എനർജി വെച്ചിട്ട് നമ്മൾ ഒരു സെറ്റ് ഓഫ് ഇലക്ട്രിക് എനർജി ഉണ്ടാക്കും, ബാക്കിയുള്ള എനർജി പുറമേ നിന്ന് എടുക്കും. ഇതങ്ങനെയില്ല, ഇൻഡിപെൻഡന്റ് ആണ്. പുറമേ നിന്ന് ഒരു തരി എനർജി നമ്മൾ വാങ്ങിക്കില്ല. യൂട്ടിലിറ്റി ഇലക്ട്രിക്കൽ ലോഡ് എന്ന് വെച്ചാൽ, ഓൾ ദ പവർ റിക്വയർമെന്റ് സൈറ്റ് ഇൻക്ലൂഡിംഗ് ദ റിസർവ് നീഡ് വിൽ ബി പ്രൊഡ്യൂസ്ഡ് അവിടെ തന്നെ ഉണ്ടാക്കും. ദെൻ ദ തെർമൽ എനർജി ഇസ് ടു ലോ, സം തെർമൽ എനർജി ഇസ് വേസ്റ്റ്. അതായത് അവര് വേസ്റ്റ് ചെയ്യാനോ തയ്യാറാണ്, അവർ അവരെ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത്. അതായത് അവർക്ക് പ്യുവർലി ഓഫ് ഗ്രിഡ് ആയിട്ട് വർക്ക് ചെയ്യണം. അതിന് വേണ്ടി ഇവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതായത് ആര് എത്ര എനർജി വേസ്റ്റ് ആവുന്നു എന്ന് അവർ ശ്രദ്ധിക്കില്ല. അതാണ് ഇത് തന്നെ നേരെ മറക്കുക. ഡെർമലിന്റെ സിമ്പിൾ, ഒരു സ്ഥാപനത്തിന് ആവശ്യമായ കംപ്ലീറ്റ് ഡെർമൽ എനർജി അവർ പ്രൊഡ്യൂസ് ചെയ്യും. അതിൽ എല്ലാം അത് കഴിഞ്ഞിട്ട് അതിന്റെ സൈഡായിട്ടുണ്ടാകുന്ന ഇലക്ട്രിക് എനർജി അവർ ഉപയോഗിക്കും, ബാക്കി നീ പുറത്തേക്ക് വിൽക്കും. അങ്ങനെ ഒരു പ്രൊവിഷൻ ഇലക്ട്രിക് എനർജിക്ക് ഉണ്ട്. തെർമൽ എനർജിക്ക് അത്ര പ്രൊവിഷൻ ഇല്ല. ആൾക്കാർ വാങ്ങിക്കുക അല്ലെങ്കിൽ ആ സാധനം വേസ്റ്റ് ആയിപ്പോൾ. ഇലക്ട്രിക് എനർജി ഗ്രിഡിലേക്ക് എടുത്താൽ ഗ്രിഡ് എന്തോരം വേണേ എടുത്തോളൂ. ഓക്കെ, അപ്പൊ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോ ഇനിയുള്ളത് ഒപ്റ്റിമൽ കോജനറേഷൻ ഒക്കെയാണ്, അത് പിന്നെ നോക്കാം. ഓക്കെ, കുറച്ച് കുറച്ചുകൂടി. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പ്രസന്റേഷൻ ആയിരിക്കും വരുന്നത്.